നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ വികസന പദ്ധതികൾ നടപ്പിലാക്കാനാണ് കടമെടുത്തതെന്ന സർക്കാർ വാദം പൊളിച്ച CAG റിപ്പോർട്ട്. ഒന്നാം പിണറായി സർക്കാർ ഓരോ വർഷവും കടമെടുത്തതിന്റെ പകുതി പോലും വികസനത്തിന് ചെലവഴിച്ചിട്ടില്ലെന്ന് CAG റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. നിയമസഭയിൽ സമർപ്പിച്ച CAG റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. നിയമസഭയിൽ CAG സമർപ്പിച്ച 2020-21 വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടിലാണ് ഗുരുതര പിഴവ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. 2021 മാർച്ച് 31 മുമ്പ് സർക്കാർ പൂർത്തിയാക്കേണ്ട 354 പദ്ധതികൾ ഇപ്പോഴും പാതി വഴിയിലാണെന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. ഇതിൽ ഉൾപ്പെടുന്ന 74 പദ്ധതികൾ 5 വർഷം കഴിഞ്ഞിട്ടും പൂർത്തിയാക്കാനായിട്ടില്ല. പരിസ്ഥിതി സംരക്ഷണത്തിനായി ആകെ 160 കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയത്. എന്നാൽ ഇതിൽ 61 കോടി രൂപ മാത്രമാണ് പരിസ്ഥിതിക്കായി ചെലവിട്ടതെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. തിരിച്ചടയ്ക്കാനുള്ള കടം സംസ്ഥാന മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ 29.67% താഴെയായിരിക്കണം. എന്നാൽ ഇത് 39.87 ആണ്. മുൻ വർഷത്തേക്കാൾ 2662 കോടി കുറവാണ്. 2020-21 തനത് നികുതി വരുമാനം, ശമ്പളം, പെൻഷൻ, സബ്സിഡി, കടമെടുത്ത തുകയുടെ പലിശ എന്നിവ കൊടുക്കാൻ ചില റവന്യൂ വകുപ്പുകളുടെ 60.94% ആണ് സർക്കാർ ചെലവിട്ടത്. ഇത് റവന്യൂ വരുമാനത്തിന്റെ 77.16%. ഗുരുതര സാമ്പത്തിക പ്രതിസന്ധി ഒഴിവാക്കാൻ സർക്കാർ കടമെടുക്കുന്നത് നിയന്ത്രിക്കുകയും വരുമാനം വർദ്ധിപ്പിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഇതിനുവേണ്ടിയാണ് ധന ഉത്തരവാദിത്വ നിയമം പാസാക്കിയത്. ഇതനുസരിച്ച് 2021 റവന്യൂ കമ്മി 0 എത്തിക്കേണ്ടതാണ്. എന്നാൽ റവന്യൂ കമ്മി ഇപ്പോൾ 3.40% 25,829 കോടി. ധനക്കമ്മി 3% കൂടരുതെന്നാണ് നിബന്ധനയെങ്കിലും ഇത് 5.40% റിപ്പോർട്ടിൽ പറയുന്നു. എന്നാലും സംസ്ഥാന സർക്കാർ പറയുന്ന കണക്കുകളെല്ലാം കള്ളമാണെന്നാണ് CAG സമർത്ഥിക്കുന്നത്. അത് വളരെ കൃത്യമായി തന്നെ CAG വ്യക്തമാക്കുന്നുണ്ട്. ഈ പണമൊക്കെ എന്തു ചെയ്തു എന്നാണ് പിണറായിയോട് ചോദിക്കാനുള്ളത്. ഈ പറയപ്പെടുന്ന കടങ്ങൾ എടുക്കുന്നത് മുഴുവൻ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണോ, അതോ എല്ലാവരും കൂടി വീതം വെച്ചെടുക്കുകയാണോ, അതോ CPMന്റെ ഫണ്ടിലേക്ക് കൊടുക്കുകയാണോ ചെയ്യുന്നത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാവുന്നത്.